അപ്പോൾ ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടൊരു അപ്പത്തിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മലപ്പുറം ഭാഗത്തൊക്കെ ഇതിന് ദോശ എന്ന് പറയും. അതുപോലെ മറ്റ് ഭാഗങ്ങളിലൊക്കെ കലക്കി ഒഴിച്ച അപ്പം, നീർദോശ, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 2 കപ്പ് സാധാരണ അരിപ്പൊടി നമ്മളൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം ഇതിനാവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് വേണമെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. കോഴിമുട്ട ഓപ്ഷനിലാണ്. അതിന് ശേഷം നമുക്ക് ഇത് കലക്കിയെടുക്കാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി മിക്സിയിൽ വേണമെങ്കിൽ അടിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടയൊന്നുമില്ല, നല്ല വെള്ളം പോലെ നമ്മളിത് കലക്കിയെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നല്ല ലൂസായിട്ടുള്ള ബാറ്റർ ആയിരിക്കണം. എന്നാൽ നമ്മുടെ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസിനേക്കാൾ കുറച്ച് കൂടി കട്ടി തോന്നണം. എന്നാൽ ദോശമാവിൻ്റെ അത്രയൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ലൂസായിട്ട് വേണം. ഇനി ചൂടായ ഒരു ചട്ടിയിലോട്ട് അല്പം എണ്ണ തടവി കൊടുക്കുക. എണ്ണ തടവി കഴിഞ്ഞാൽ അടി പിടിക്കത്തില്ല, അതിന് വേണ്ടിയിട്ടാണ്. കണ്ടോ, ഈ ഒരു ലൂസായിട്ട് വേണം നമ്മുടെ ആ ഒരു മാവ് കലക്കിയെടുക്കേണ്ടത്. ഇനി ഇത് ചൂടായ ചട്ടിയിലോട്ട് ഇതുപോലെ ഇങ്ങനെ ലൂസാക്കി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇതുപോലെ നല്ല ഹോൾസൊക്കെ ഉണ്ടായിരിക്കും. വളരെ നേരിയതായിട്ടുള്ള ഈ ഒരു അപ്പമാണ്. അപ്പോൾ ഇത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ ഇത് പ്രിപ്പയർ ചെയ്യാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇത് കണ്ടോ സൈഡിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നത് കാണാം. ഇനി ഇത് ചട്ടിയിൽ നിന്ന് നമുക്ക് എടുത്തു മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഒരു മാവ് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചെടുക്കുക. ചൂട് ചട്ടിയാവണം. അതുപോലെ തന്നെ ഫ്ലെയിം കുറച്ച് വയ്ക്കാൻ പാടില്ല. പിന്നെ ചെറുതായി ഒരു ഓയിലിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലപോലെ നമുക്ക് അടി പിടിക്കാതെ കിട്ടും. പിന്നെ നമ്മൾ തുടക്കത്തിൽ മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒട്ടും തന്നെ അടി പിടിക്കുന്ന പേടി വേണ്ട. കാരണം മുട്ട ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കും, അപ്പോഴാണ് അടി പിടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മുട്ട ചേർത്തിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കണ്ടോ, വളരെ നൈസായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു അപ്പം എല്ലാ കറിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.